കൂട്ടുകാരെ, സൂര്യ സോം വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ മുരുകന്റെ പ്രതിമയാണ്. ഈ കാണുന്നതാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ. ഈ ഒരു പ്രതിമയ്ക്ക് 146 അടി ഉയരമുണ്ട്. ആദ്യം വേൾഡ് ഫേമസ് ആയിട്ട് ഫസ്റ്റത്തെ പ്രതിമ മലേഷ്യയിലായിരുന്നു. അത് 140 അടിയേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ പോയിട്ട് എല്ലാവർക്കും പ്രാർത്ഥിക്കാനോ തൊഴാനോ കഴിയാത്തതുകൊണ്ട് ശ്രീധർ എന്ന് പറഞ്ഞൊരു വ്യവസായ പ്രമുഖൻ, അയാളാണ് ഇങ്ങനെയൊരു പ്രൈവറ്റായിട്ട് അയാളുടെ സ്വന്തം സ്ഥലത്ത് അയാൾ തന്നെ നിർമ്മിച്ചുണ്ടാക്കിയ ഈ ഒരു പ്രതിമ മുരുകൻ്റെത്. ഒരുപാട് പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ടോക്കണൊന്നുമില്ല, നമ്മൾ പോയാൽ അവിടെ കൊണ്ടുപോയി പാർക്കിംഗ് ചെയ്യാം. അതിനുശേഷം കുറച്ച് ഒരു അര കിലോമീറ്ററോളം നടക്കണം. കാരണം ഇപ്പം എല്ലാവരും വരുന്നതുകൊണ്ട് തിരക്കായതുകൊണ്ടാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മുന്നോട്ടേക്ക് നമുക്ക് വണ്ടിയായിട്ട് കൊണ്ടുപോകാനാവും. അതുപോലെ രണ്ട് സൈഡിലും ഒരുപാട് കച്ചവട സാധനങ്ങളുണ്ട്. പൊരിയാണ് മെയിനായിട്ടുള്ളത്, പൊരിയും പൊരിയുണ്ടയും അങ്ങനത്തത്. പിന്നെ ഐസ്ക്രീം, നമുക്ക് പേരക്ക ഫ്രൂട്ട്സ് ആയിട്ട് എല്ലാ തരത്തിലുള്ള കച്ചവട സാധനങ്ങളും രണ്ട് സൈഡിലും ആയിട്ടുണ്ട്. ഇന്ന് ഒരല്പം തിരക്കുള്ള ദിവസം തന്നെയായിരുന്നു ഞങ്ങൾ പോയെന്ന്. അതുകൊണ്ട് തന്നെ വണ്ടി കുറച്ച് അകലെ നിർത്തിയിട്ടാണ് ഞങ്ങൾ നടന്നിട്ട് അങ്ങോട്ട് പോയത്. അതും എന്താ, പോയി നേരെ നമ്മൾ എത്തുന്ന മുരുകൻ്റെ പ്രതിമയുടെ മുമ്പിലാണ്. അത് കഴിഞ്ഞ ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് കൂടി റോഡ് കൂടിയാണ് നമ്മൾ ഉള്ളിലേക്ക് പോകേണ്ടത്. ഉള്ളിലെത്തിയ ശേഷം ക്യൂ ഉണ്ട്, ക്യൂവിലാണ് നമ്മൾ അകത്ത് കടക്കേണ്ടത്. പ്രതിമേൻ്റെ താഴെ വരെ നമുക്ക് പോകാനാവും കേട്ടോ. മലേഷ്യയിലെ മുരുകൻ്റെ പ്രതിമ നിർമ്മിച്ച അതേ ആൾ തന്നെയാണ് ഇവിടെയും പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. തിരുവാരൂർ ത്യാഗരാജൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പ്രതിമ നിർമ്മിക്കാൻ ഏകദേശം 2 വർഷത്തോളമാണ് അദ്ദേഹം എടുത്തത്. അതേപോലെ കുംഭാഭിഷേകമൊക്കെ നടത്തിയത് ഹെലികോപ്റ്ററിൽ വെച്ചിട്ടാണെന്നാണ് പറയുന്നത് കേട്ടത്. ഒരുപാട് ഹൈറ്റ് ഉണ്ടല്ലോ. അതേപോലെ മേലേക്ക് നമുക്ക് പോകാനാവും. മുരുകൻ്റെ പ്രതിമേൻ്റെ മേലെ വരെ നമ്മൾ ലിഫ്റ്റിൽ ഓരോരുത്തരെയും നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ അതിന് പ്രത്യേകം പണം അടയ്ക്കണം. അതുപോലെ തന്നെ വെയ്റ്റിനനുസരിച്ചാണ് അവിടെ നമ്മളെ കയറ്റം ഇതാക്കുന്നത്. നമ്മളെ ഗ്രൂപ്പിൽ എത്ര പേരുണ്ട് അങ്ങനെ ടോട്ടൽ നോക്കിയിട്ട് എത്രയാണോ വെയ്റ്റ് അതിനനുസരിച്ച് അവിടെ പൈസ എഴുതി വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് നമുക്ക് മേലെ വരെ ലിഫ്റ്റിൽ നമ്മളെ കൊണ്ടുപോയാൽ നമ്മളെ മുരുകൻ്റെ പ്രതിമേൻ്റെ മേലെ വരെ നമുക്ക് എത്താനാവും. ഇനി ബാക്കി കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു നോക്കൂ. ഒരുപാട് കാഴ്ചകളൊന്നുമില്ല. ഈ ഒരു രണ്ട് സൈഡിലുള്ള കടകൾ മാത്രം തന്നെയുള്ളൂ. കടകൾ വരുന്നവർക്ക് വാങ്ങാനും കഴിക്കാനും ആയിട്ടുള്ള കടകൾ. അതേപോലെ എന്താ, ഒട്ടകത്തിൻ്റെ സവാരിയുണ്ട്, കുതിരേൻ്റെ സവാരിയുണ്ട്. പിന്നെ കുറച്ചൊരു പാർക്ക് ഉണ്ട് സൈഡിലായിട്ട്. അതിൽ നമ്മൾ തൊട്ടിലാട്ടവും തോണിയും അതുപോലെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് കുറച്ച് ചെറിയൊരു പാർക്ക്. ഇപ്പോൾ അതാ നമ്മൾ മുരുകൻ്റെ പ്രതിമേൻ്റെ അടുത്തേക്ക് എത്താണ്. എല്ലാവരും ഫോട്ടോ എടുക്കലും ഒക്കെ നല്ല തിരക്കാണ്. അവിടെ മുന്നിൽ നിന്നിട്ട് ആരും ഫോട്ടോ എടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്രയും വലിയൊരു പ്രതിമ ആദ്യമായിട്ട് കാണാനല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ടായിരുന്നു. ഇതിൽ അടുത്ത് പോയി കാണുമ്പോൾ എങ്ങനെയുണ്ടാവുമെന്ന് കണ്ടില്ല. ഈ ഒരു വഴിയിലാണ് നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാനാവുള്ളൂ. അവിടെ വരെ ആ ഗേറ്റിൻ്റെ അവിടം വരെ നിർത്തിക്കഴിഞ്ഞ് നമ്മൾ ഈ ഒരു വഴിയിലാണ് സൈഡിൽ കൂടെ ഈ ഒരു റോഡിലാണ് നമ്മൾ ഉള്ളിലേക്ക് കയറി പോകേണ്ടത്. ഇവിടെയും ഒരുപാട് കച്ചവടങ്ങൾ അവർ വെച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നത് കൊണ്ട് തന്നെ കച്ചവടങ്ങളൊക്കെ പൊടി പൊടിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ക്യൂ നിന്നിട്ടാണ് അകത്തേക്ക് കയറുന്നത്. അകത്തേക്ക് കയറിയാൽ മുരുകൻ്റെ കാൽപാദം വരെ നമുക്ക് എത്താനാവും. പക്ഷെ തൊടാനോ ഒന്നും ആവില്ല കേട്ടോ. അടുത്ത് പോയിട്ട് കാണാമെന്ന് മാത്രമാണ്, അത്രയേ ഉള്ളൂ. അതിനുശേഷം താഴെ ഭാഗത്താണ് ഇതിൻ്റെ അമ്പലമുള്ളത്. ശരിക്കും മുരുകൻ്റെ അടി നേരെ താഴെയായിട്ടാണ് പ്രതിമ നിൽക്കുന്നതിൻ്റെ താഴെ ഒരു സൈഡിലാണ് അമ്പലമുള്ളത്. അവിടേക്കൊക്കെ നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങൾ പോയിട്ടില്ല. പൊതുവെ തിരക്കുള്ള ഇപ്പം തുടങ്ങിയത് കൊണ്ട് തന്നെ തിരക്കാണ് എല്ലാ ദിവസങ്ങളിലും. ഇനി ബാക്കി കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. താങ്ക് യു. இரவேல் முருகனுக்கு கண்டவேல் முருகனுக்கு கார்த்திகை பாலனுக்கு வெற்றிவேல் பாலகனுக்கு கனிகாந்தரவேந்தனுக்கு தரணியாலம் வேந்தனுக்கு வெற்றிவேல் முருகனுக்கு வெற்றிவேல் முருகனுக்கு வீரவேல் முருகனுக்கு சக்திவேல் முருகனுக்கு சக்திவேல் முருகனுக்கு അരക്കിലോ 25.
ഇരുപത്തഞ്ച് കിലോ 1250. വളരെ ഇങ്ങനത്തെ വളരെ വലുതുണ്ട് ഞാൻ मिस्टर